കവിതാരാമത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണീർ പുഴ പ്രകൃതിയുടെ സമ്പത്താണ്. പുഴകളും നദികളും ഒക്കെ. എന്തിനേറെ പറയുന്നു, ഭാരതപ്പുഴ അടക്കം നാശത്തിന്റെ വക്കിലാണ്. നദികളെയൊന്നും സംരക്ഷിക്കുന്നില്ല, അതെല്ലാം മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു നദിയുടെ ഉത്ഭവം, അത് പല ദേശത്തിലൂടെയുള്ള അതിൻ്റെ ഒഴുക്ക്, എങ്ങനെയൊക്കെ മനുഷ്യന് പുഴകൾ സഹായകമാകുന്നു, അവസാനം സംരക്ഷിക്കാതെ പുഴയുടെ അന്ത്യം എങ്ങനെ സംഭവിക്കുന്നു എന്നതൊക്കെയാണ് ഈ കവിതയിൽ കുറിച്ചിരിക്കുന്നത്. നമുക്ക് കണ്ണീർ പുഴ എന്ന കവിത കേൾക്കാം. പർവ്വതസാനുക്കൾ തൻ നീരുറവയിൽ നിന്നും തുള്ളികളായി ചെറുപാറയിൽ തട്ടി ചില്ലുകളായി പല ചാലുകളായി പുഴയൊഴുകുന്നു. പുഴയൊരു വഴിയായി ഒഴുകുന്നു, പല കൈവഴിയായി പിരിയുന്നു. പർവ്വതസാനുക്കൾ തൻ നീരുറവയിൽ നിന്നും തുള്ളികളായി ചെറുപാറയിൽ തട്ടി ചില്ലുകളായി പല ചാലുകളായി പുഴയൊഴുകുന്നു. പുഴയൊരു വഴിയായി ഒഴുകുന്നു, പല കൈവഴിയായി പിരിയുന്നു. ദിക്കുകളറിയാതൊഴുകും പുഴയൊരു ലക്ഷ്യം തേടി ഒഴുകുന്നു. ദിക്കുകളറിയാതൊഴുകും പുഴയൊരു ലക്ഷ്യം തേടി ഒഴുകുന്നു. ഭ്രഷ്ടുകളറിയാതൊഴുകും പുഴ പല ദേശത്തോടൊഴുകുന്നു. ഭ്രഷ്ടുകളറിയാതൊഴുകും പുഴ പല ദേശത്തൂടെ ഒഴുകുന്നു. തന്നെ കാക്കും മർത്യർക്കെല്ലാം ആശ്രയമേകി ഒഴുകുന്നു. തന്നെ കാക്കും മർത്യർക്കെല്ലാം ആശ്രയമേകി ഒഴുകുന്നു. നിലയറിയാതെ ഒഴുകുന്നു പുഴ മനിതനെ നിലയ്ക്കു നിർത്തുന്നു. നിലയറിയാതെ ഒഴുകുന്നു പുഴ മനിതനെ നിലയ്ക്കു നിർത്തുന്നു. തന്നെ പുണരും ജീവികൾക്കെല്ലാം സാന്ത്വനമേകി ഒഴുകുന്നു. തന്നെ പുണരും ജീവികൾക്കെല്ലാം സാന്ത്വനമേകി ഒഴുകുന്നു. അനന്തമായി ഒഴുകുന്നു പുഴ ആനന്ദത്തോടൊഴുകുന്നു. അനന്തമായി ഒഴുകുന്നു പുഴ ആനന്ദത്തോടൊഴുകുന്നു. ചൂഷണമേൽക്കും പുഴ അവസാനം അശ്രുകണക്കെ ഒഴുകുന്നു. ചൂഷണമേൽക്കും പുഴ അവസാനം അശ്രുകണക്കെ ഒഴുകുന്നു. ഒഴുകും പുഴ ഈ അന്ത്യത്തിൽ പെരുവഴിയായി പിടയുന്നു. ഒഴുകും പുഴ ഈ അന്ത്യത്തിൽ പെരുവഴിയായി പിടയുന്നു. പെരുവഴിയായി പിടയുന്നു. പുതിയ തലമുറയ്ക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല എന്ന് തന്നെ പറയാം. ചിലരുടെ വേർപാടാണ് നമ്മളെ ബന്ധങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഏറ്റവും അഭേദ്യമായ ബന്ധം ഒരാളിന് അയാളുടെ അമ്മയോടായിരിക്കും. ഇവിടെ അമ്മയുടെ ഓർമ്മപ്പെടുത്തൽ, ബന്ധങ്ങളെക്കുറിച്ച്, ബന്ധുക്കളെക്കുറിച്ച്, അവസാനം അമ്മയുടെ നഷ്ടം കഴിഞ്ഞിട്ടും ബന്ധുക്കളോടൊപ്പം ഒന്നിച്ച് നിൽക്കണമെന്ന മോഹം, ആ ബന്ധങ്ങളുടെ ആഴവും പരപ്പും പറയുകയാണ് ഈ കവിതയിലൂടെ. വിരഹത്തിൻ വേദന ഞാനറിയുന്നു, ബന്ധവും സ്വന്തവും എനിക്കന്യമായി. വിരഹത്തിൻ വേദന ഞാനറിയുന്നു, ബന്ധവും സ്വന്തവും എനിക്കന്യമായി. വേർപാടിൻ വേദന
ഞാനറിയുന്നു. തായ് വഴി ബന്ധങ്ങൾ എനിക്കന്യമായി. വേർപാടിൻ വേദന ഞാനറിയുന്നു. തായ് വഴി ബന്ധങ്ങൾ എനിക്കന്യമായി. മാതൃത്വത്തിൻ വില ഞാനറിയുന്നു. പൊക്കിൽ കൊടി ബന്ധം എനിക്കന്യമായി. മാതൃത്വത്തിൻ വില ഞാനറിയുന്നു. പൊക്കിൽ കൊടി ബന്ധം എനിക്കന്യമായി. പിതാവിൻ്റെ വേർപാടും ഞാനറിയുന്നു. പിതൃത്വത്തിൻ ഓർമ്മപ്പെടുത്തൽ എനിക്കന്യമായി. പിതാവിൻ്റെ വേർപാടും ഞാനറിയുന്നു. പിതൃത്വത്തിൻ ഓർമ്മപ്പെടുത്തൽ എനിക്കന്യമായി. ഒരുമയുടെ പൊരുളെന്തെന്ന് ഞാനറിയുന്നു. കൂടെപ്പിറപ്പിൻ കൂടിച്ചേരൽ എനിക്കന്യമായി. ഒരുമയുടെ പൊരുളെന്തെന്ന് ഞാനറിയുന്നു. കൂടെപ്പിറപ്പിൻ കൂടിച്ചേരൽ എനിക്കന്യമായി. ഒരുമിച്ചു ചേർക്കുവാൻ ഇനി വരില്ലൊരിക്കലും. മറക്കില്ലമായില്ല ആ നല്ല നാളുകൾ. ഒരുമിച്ചു ചേർക്കുവാൻ ഇനി വരില്ലൊരിക്കലും. മറക്കില്ലമായില്ല ആ നല്ല നാളുകൾ. വേർപിരിയില്ല ഞങ്ങൾ, വിട പറയില്ല ഞങ്ങൾ. വേർപിരിയില്ല ഞങ്ങൾ, വിട പറയില്ല ഞങ്ങൾ. ഒന്നിച്ചൊരുമിച്ചെന്നും ഒന്നായി നിൽക്കും. നിങ്ങളോടൊപ്പം എന്നും ഒന്നായി നിൽക്കും. ഒന്നിച്ചൊരുമിച്ചെന്നും ഒന്നായി നിൽക്കും. നിങ്ങളോടൊപ്പം എന്നും ഒന്നായി നിൽക്കും. വിരഹത്തിൻ വേദന ഞാനറിയുന്നു. ബന്ധവും സ്വന്തവും എനിക്കന്യമായി. വേർപാടിൻ വേദന ഞാനറിയുന്നു. തായ് വഴി ബന്ധങ്ങൾ എനിക്കന്യമായി. മാതൃത്വത്തിൻ വില ഞാനറിയുന്നു. പൊക്കിൾക്കൊടി ബന്ധം എനിക്കന്യമായി. മാതൃത്വത്തിൻ വില ഞാനറിയുന്നു. പൊക്കിൾക്കൊടി ബന്ധം എനിക്കന്യമായി. എനിക്കന്യമായി. നമ്മുടെ കുട്ടിക്കാലത്ത് മുത്തശ്ശിമാർ നമ്മളെ താരാട്ട് പാടി ഉറക്കും. പ്രസിദ്ധങ്ങളായ ഒരുപാട് താരാട്ട് പാട്ടുകളുണ്ട് മലയാളത്തിൽ. ഇരയമ്മൻ തമ്പിയുടെ ഓമന തിങ്കൾ കിടാവോ തുടങ്ങി ഒരുപാട് പാട്ടുകൾ. അതുപോലെ നമുക്ക് കൊച്ചു കുട്ടികളെ പാടി രസിപ്പിക്കാനും ഉറക്കാനും ഒക്കെയുള്ള ഒരു ചെറിയ താരാട്ട് പാട്ട് കേൾക്കാം. പാടിയുറക്കാം ഞാൻ പൊന്നോമലെ, നിന്നെ ഓമനിച്ചോമനിച്ചുമ്മ വയ്ക്കാം. പാടിയുറക്കാം ഞാൻ പൊന്നോമലെ, നിന്നെ ഓമനിച്ചോമനിച്ചുമ്മ വയ്ക്കാം. പത്തരമാറ്റുള്ള പാദങ്ങൾ രണ്ടിലും പാദസരം കെട്ടിപ്പിച്ച വയ്ക്കാം. പത്തരമാറ്റുള്ള പാദങ്ങൾ രണ്ടിലും പാദസരം കെട്ടിപ്പിച്ച വയ്ക്കാം. ആരും പാടാത്ത പാട്ടുകൾ പാടി ആനന്ദ നൃത്തം ചവിട്ടിക്കാം ഞാൻ. ആരും പാടാത്ത പാട്ടുകൾ പാടി ആനന്ദ നൃത്തം ചവിട്ടിക്കാം ഞാൻ. ഓമൽ കഥകൾ പകർന്നു തന്നു നിന്നെ ഓമന പൈതലായി താലോലിക്കാം. ഓമൽ കഥകൾ പകർന്നു തന്നു നിന്നെ ഓമന പൈതലായി താലോലിക്കാം. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണ തന്നു നിന്നെ ഉല്ലാസ പൈതലായി ലാളിച്ചിടാം. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണ തന്നു നിന്നെ
ഉല്ലാസ പൈതലായി ലാളിച്ചിടാം. മുല്ലപ്പൂമേനിയിൽ പൂമണം വീശുന്ന പുന്നാരക്കാറ്റിൻ കുളിരു നൽകാം. മുല്ലപ്പൂമേനിയിൽ പൂമണം വീശുന്ന പുന്നാരക്കാറ്റിൻ കുളിരു നൽകാം. വാ പൈതലേ പൊന്നോമന പൈതലേ പാടിയുറക്കാം ഞാൻ പൊന്നോമലേ. വാ പൈതലേ പൊന്നോമന പൈതലേ പാടിയുറക്കാം ഞാൻ പൊന്നോമലേ. നിന്നെ ഓമനിച്ചോമനിച്ചുമ്മ വയ്ക്കാം. പത്തരമാറ്റുള്ള പാദങ്ങൾ രണ്ടിലും പാദസരം കെട്ടിപ്പിച്ച വയ്ക്കാം. വാ പൈതലേ പൊന്നോമന പൈതലേ പാടിയുറക്കാം ഞാൻ പൊന്നോമലേ. പാടിയുറക്കാം ഞാൻ പൊന്നോമലേ. ജന്മാന്തരങ്ങൾ. നമ്മൾ ജനിച്ച ശേഷം നന്മയോടുകൂടി പിറന്ന് ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. ചിലപ്പോൾ കലഹം നമ്മോടൊപ്പം ചേരുന്നു. രണ്ടാം ജന്മം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്, പുനർജന്മം ഇല്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ജീവിതത്തിൻ്റെ പല ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ദുഃഖവും സന്തോഷവുമൊക്കെ ഇടകലർന്നുള്ള ജീവിതമായിരിക്കും നമുക്കുണ്ടാവുക. അവസാനം ചിലപ്പോൾ മൃത്യു നിഴലായി നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു എന്ന ഓർമ്മയോടെ വേണം നമ്മുടെ ജീവിതം ജീവിച്ചു തീർക്കാൻ. ജന്മത്തിൻ്റെ അന്തരങ്ങൾ വർണ്ണിക്കുകയാണിവിടെ. നന്മയിൽ പിറന്ന ജീവിതം ഞാൻ കാത്തു സൂക്ഷിച്ച പൈതൃകം. രാപ്പകൽ പോലെ സത്യം ഈ ജീവിതത്തിനെന്തർത്ഥം. നന്മയിൽ പിറന്ന ജീവിതം ഞാൻ കാത്തു സൂക്ഷിച്ച പൈതൃകം. രാപ്പകൽ പോലെ സത്യം ഈ ജീവിതത്തിനെന്തർത്ഥം. പിറവിയിലൊപ്പം മൃത്യുവും കൂട്ടായി മാനവജന്മം അതെത്ര വിചിത്രം. പിറവിയിൽ ഒപ്പം മൃത്യുവും കൂട്ടായി മാനവജന്മം അതെത്ര വിചിത്രം. ജന്മാന്ത്യത്തിൻ മടക്കയാത്രയിൽ മനസാക്ഷിക്ക് കത്തു നൽകി ഞാൻ മറുപടിക്കായി കാത്തിരുന്നു. ജന്മാന്ത്യത്തിൻ മടക്കയാത്രയിൽ മനസാക്ഷിക്ക് കത്തു നൽകി ഞാൻ മറുപടിക്കായി കാത്തിരുന്നു. കിട്ടിയതോ കാപട്യത്തിൻ രണ്ടാം ജന്മം. കിട്ടിയതോ കാപട്യത്തിൻ രണ്ടാം ജന്മം. ജീവിത സത്യങ്ങൾക്കു മിഥ്യ കൂട്ടായി കണ്ണുകൾ തേടി കാണാത്ത കാഴ്ചകൾ. ജീവിത സത്യങ്ങൾക്കു മിഥ്യ കൂട്ടായി കണ്ണുകൾ തേടി കാണാത്ത കാഴ്ചകൾ. സ്വപ്നങ്ങൾ പൂവണിയാതിരിക്കാൻ കാലം കലഹിച്ചു വിരുന്നൊരുക്കി. സ്വപ്നങ്ങൾ പൂവണിയാതിരിക്കാൻ കാലം കലഹിച്ചു വിരുന്നൊരുക്കി. വിരഹം മനസ്സിന്റെ ഓർമ്മകൾ മായ്ച്ചു. വിരഹം മനസ്സിന്റെ ഓർമ്മകൾ മായ്ച്ചു. മഴയിൽ കിളിർത്ത കുമിള പോലെ ജീവിത പച്ചപ്പിൽ അഹങ്കരിക്കുമ്പോൾ. മഴയിൽ കിളിർത്ത കുമിള പോലെ ജീവിത പച്ചപ്പിൽ അഹങ്കരിക്കുമ്പോൾ. ഓർക്കുക കഴുമരം കൂട്ടായി അരികിലെപ്പോഴും. ഓർക്കുക കഴുമരം കൂട്ടായി അരികിലെപ്പോഴും. ഉണർന്നു പ്രവർത്തിക്കാൻ ഇനി എത്ര നാളുകൾ. ഉണർന്നു പ്രവർത്തിക്കാൻ ഇനി എത്ര നാളുകൾ. വിമുഖതയോടെ വെറുക്കുക രണ്ടാം ജന്മം. സ്നേഹിക്ക നീ നിന്റെ ആദ്യ ജന്മത്തെ. വിമുഖതയോടെ വെറുക്കുക രണ്ടാം ജന്മം. സ്നേഹിക്ക നീ നിന്റെ ആദ്യ ജന്മത്തെ. നന്മയിൽ പിറന്ന ജീവിതം ഞാൻ കാത്തു സൂക്ഷിച്ച പൈതൃകം. രാപ്പകൽ പോലെ സത്യം ഈ ജീവിതത്തിനെന്തർത്ഥം. പിറവിയിലൊപ്പം മൃത്യുവും കൂട്ടായി മാനവജന്മം അതെത്ര വിചിത്രം. വിമുഖതയോടെ വെറുക്കുക രണ്ടാം ജന്മം. സ്നേഹിക്ക നീ നിന്റെ ആദ്യ ജന്മത്തെ. കവിത
കവിത ശാന്തി കവാടത്തിൽ. മനുഷ്യൻ ജനിച്ച ശേഷം ജാതിയും മതവും വർണ്ണമൊക്കെ പറഞ്ഞ് പരസ്പരം പോരാടി മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സമ്പാദിച്ചു കൂട്ടി അവസാനം മനസ്സമാധാനത്തോടൊന്നും ഉറങ്ങാൻ പോലും കഴിയാതെ ജീവിതത്തിന് അവസാനം കുറിക്കുന്നു. അങ്ങനെ പോരാടി മനുഷ്യൻ ജീവിതം ജീവിച്ചു തീർക്കുകയാണ്. മനുഷ്യൻ സുഖമായിട്ടൊന്ന് ഉറങ്ങുന്നത് അവൻ്റെ മരണത്തിന് ശേഷം എന്നാണ് ഈ കവിതയിൽ പറയുന്നത്. അതാണ് ശാന്തി കവാടത്തിൽ. എത്തി ശാന്തി കവാടത്തിലെത്തി ഞാൻ, ഇനി ഞാൻ അറിയട്ടെ മനസ്സു മരവിച്ച സുഖസുഷുപ്തി. എത്തി ശാന്തി കവാടത്തിലെത്തി ഞാൻ, ഇനി ഞാൻ അറിയട്ടെ മനസ്സു മരവിച്ച സുഖസുഷുപ്തി. ജീവിതചക്രത്തിൽ മാനവൻ അറിയുന്നില്ല സുഖവും സുഷുപ്തിയും. ജീവിതചക്രത്തിൽ മാനവൻ അറിയുന്നില്ല സുഖവും സുഷുപ്തിയും. എൻ്റെ ചേതനയറ്റ ശരീരം പൂർവകാലം തിരയുന്നു. എൻ്റെ ചേതനയറ്റ ശരീരം പൂർവകാലം തിരയുന്നു. ജനിച്ചു ഞാൻ ജീവിച്ചു ത്യാഗങ്ങൾ സഹിച്ചു പലതു നേടി പലതും നേടാതെ പോയി. ജനിച്ചു ഞാൻ ജീവിച്ചു ത്യാഗങ്ങൾ സഹിച്ചു പലതു നേടി പലതും നേടാതെ പോയി. പൂർണ്ണമാണോ ഈ ജീവിതം? അർത്ഥപൂർണമെങ്കിലും അനർത്ഥങ്ങളില്ലേ? പൂർണ്ണമാണോ ഈ ജീവിതം? അർത്ഥപൂർണമെങ്കിലും അനർത്ഥങ്ങളില്ലേ? ഇവിടെ വരാം, ജാതിയില്ല മതമില്ല വർണ്ണ വിവേചനവുമില്ല, മൃതി സാന്ത്വനം പോലെ സാന്ത്വനം മൃതി പോലെ. ഇവിടെ വരാം, ജാതിയില്ല മതമില്ല വർണ്ണ വിവേചനവുമില്ല, മൃതി സാന്ത്വനം പോലെ സാന്ത്വനം മൃതി പോലെ. ഇനി ഞാൻ ഉറങ്ങട്ടെ ഈ ശാന്തി കവാടത്തിൽ, നിനക്കും വരാം നിന്റെ സതീർത്ഥ്യർക്കാർക്കും വരാം സ്വാഗതം. ഇനി ഞാൻ ഉറങ്ങട്ടെ ഈ ശാന്തി കവാടത്തിൽ, നിനക്കും വരാം നിന്റെ സതീർത്ഥ്യർക്കാർക്കും വരാം സ്വാഗതം. കർത്തവ്യങ്ങൾ തീർത്തു നീ വരിക, ഇടയ്ക്കു നീ വന്നാൽ തേടിയാരെങ്കിലും വരാം. കർത്തവ്യങ്ങൾ തീർത്തു നീ വരിക, ഇടയ്ക്കു നീ വന്നാൽ നിന്നെ തേടിയാരെങ്കിലും വരാം. അത് നിന്റെ പേരിനു കളങ്കമാകും, സ്മൃതികൾക്ക് സാന്ത്വനമന്യമാകും. അത് നിന്റെ പേരിനു കളങ്കമാകും, സ്മൃതികൾക്ക് സാന്ത്വനമന്യമാകും. പൂർണ്ണനായെത്താൻ ശ്രമിക്കുക നീ, എന്നാൽ നമുക്കൊരുമിച്ച് ശാന്തമായി ശാന്തിയായി സ്മൃതിയായി സാന്ത്വനമായി ഇവിടെ ഉറങ്ങാം ഈ ശാന്തി കവാടത്തിൽ. പൂർണ്ണനായെത്താൻ ശ്രമിക്കുക നീ, എന്നാൽ നമുക്കൊരുമിച്ച് ശാന്തമായി ശാന്തിയായി സ്മൃതിയായി സാന്ത്വനമായി ഇവിടെ ഉറങ്ങാം ഈ ശാന്തി കവാടത്തിൽ. എത്തി ശാന്തി കവാടത്തിലെത്തി ഞാൻ, ഇനി ഞാൻ അറിയട്ടെ മനസ്സു മരവിച്ച സുഖസുഷുപ്തി. ഇനി ഞാൻ അറിയട്ടെ മനസ്സു മരവിച്ച സുഖസുഷുപ്തി. ഇത് ഒരു ഉണർത്ത് പാട്ടാണ്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ കുറിച്ച് ഒരുപാട് പാട്ടുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഹരിവരാസനം എന്ന ഉറക്കുപാട്ടുണ്ട്. ഇത് ശബരിമല അയ്യപ്പനെ തൊഴുവാൻ പോകുന്ന ഭക്തർ ഓരോ പ്രദേശത്തൂടെ നടന്നു പോകുമ്പോൾ, അതായത് നീലിമല, ശരംകുത്തി, അങ്ങനെ എല്ലായിടത്തും കൂടെ നടന്നു പോകുമ്പോൾ എരുമേലി വഴി പോകുന്നവർ അവർ അയ്യപ്പനെ ദർശിക്കുന്നതിന് മുമ്പുള്ള അനുഭവങ്ങൾ ഒരു ഉണർത്ത് പാട്ടായിട്ട് എഴുതിയിരിക്കുന്നു. പാണന്റെ പാട്ടുകേട്ട് പമ്പയുണര്, 18-ാം പടിയിലെ ശാസ്താവുണര്. പാണന്റെ പാട്ടുകേട്ട് പമ്പയുണര്, 18-ാം പടിയിലെ ശാസ്താവുണര്. അയ്യപ്പന് കൂട്ടായുള്ള വാവരുണര്, കന്യകയായി കാത്തിരിക്കും ദേവിയുണര്.
അയ്യപ്പന് കൂട്ടായുള്ള വാവരുണര്, കന്യകയായി കാത്തിരിക്കും ദേവി ഉണര്, സോദരനെ കാക്കും ഗജമുഖനുണര്, പുള്ളുവൻ പാട്ടുകേട്ട് നാഗമുണര്, സോദരനെ കാക്കും ഗജമുഖനുണര്, പുള്ളുവൻ പാട്ടുകേട്ട് നാഗമുണര്, നാളികേരം നിറയ്ക്കുവാൻ ആഴിയുണര്, എരുമേലി പേട്ട തുള്ളാൻ ഭക്തരുണര്, നാളികേരം നിറയ്ക്കുവാൻ ആഴിയുണര്, എരുമേലി പേട്ട തുള്ളാൻ ഭക്തരുണര്, നാനാദിക്കിലുള്ള നാട്ടുകാരുമുണര്, കല്ലിടാം കുന്നിലെ കാനനമുണര്, നാനാദിക്കിലുള്ള നാട്ടുകാരുണര്, കല്ലിടാം കുന്നിലെ കാനനമുണര്, ശരംകുത്തി നിറയുന്ന നന്മയുണര്, അപ്പാച്ചി മേട്ടിലെ കാണികളുണര്, കല്ലിടാം കുന്നിലെ കാനനമുണര്, അപ്പാച്ചി മേട്ടിലെ കാണികളുണര്, നീലിമലക്കിരുവശം വിരികളുണര്, കരിമല കയറും കന്യയ്യപ്പരുണര്, നീലിമലക്കിരുവശം വിരികളുണര്, കരിമല കയറും കന്യയ്യപ്പരുണര്, മകരജ്യോതി ദർശിക്കാൻ മന കണ്ണുണര്, നിത്യപൂജയ്ക്കായി സന്നിധാനമുണര്, മകരജ്യോതി ദർശിക്കാൻ മന കണ്ണുണര്, നിത്യപൂജയ്ക്കായി സന്നിധാനമുണര്, ഉണർവിനായി ഉഷപൂജ, ഉന്നതിക്കായി ഉച്ചപൂജ, അഭിഷേകം ദീപാരാധന അത്താഴപൂജ, ഉണർവിനായി ഉഷപൂജ, ഉന്നതിക്കായി ഉച്ചപൂജ, അഭിഷേകം ദീപാരാധന അത്താഴപൂജ, പുണ്യം തേടി പല വഴി പിരിഞ്ഞിടും ഭക്തർ പിന്നെ ഹരിവരാസനം കേട്ടുറങ്ങുറങ്ങ്, പുണ്യം തേടി പല വഴി പിരിഞ്ഞിടും ഭക്തർ പിന്നെ ഹരിവരാസനം കേട്ടുറങ്ങുറങ്ങ്. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.